എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് LG ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ PCB ആണ്. ഇത് ബോർഡ് ആർക്ക് ചെയ്തിട്ട് വന്ന ബോർഡാണ്. ഇവിടെ ഇത് മൊത്തം ആർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മെയിൻ റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനിൽ തമ്മിൽ ആർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓൺ ചെയ്തിട്ടില്ല. നമുക്ക് ആദ്യം ഇത് ക്ലിയർ ചെയ്യണം. ഇവിടെ സർക്യൂട്ടെല്ലാം പഴയത് കണക്കാക്കിയിട്ട് നമുക്ക് ഒന്ന് കണക്ഷനൊക്കെ ഒന്ന് കൊടുത്തു നോക്കാം, എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. ആദ്യം ഇത് നമുക്ക് ക്ലിയർ ചെയ്യാം. ഇവിടെ ഈ ആർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ഇത് ആർക്ക് ചെയ്യുമ്പോഴത്തേക്ക് കാർബൺ അടിഞ്ഞു കൂടും, കൂടുതലായിട്ട് കാർബൺ വരും. അപ്പോൾ ഇത് മൊത്തവും നമ്മൾ ക്ലീൻ ചെയ്യണം. ഇവിടെ ഇത് വരാൻ പാടില്ല. ഈ കറുത്തിരിക്കുന്നില്ലേ, ഈ കറുത്തിരിക്കുന്നത് കാർബണിൻ്റെ ഒരിതാണ്. അപ്പോൾ കാർബണിനുള്ള ഒരു കാർബൺ സ്റ്റേജിലോട്ട് പോകുമ്പോഴത്തേക്കും ഇത് നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് ഇങ്ങനെയൊക്കെ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാലും ഇത് തിരിച്ച് രണ്ടാമതും ആർക്ക് ചെയ്യും. അപ്പോൾ ഇത് കാർബൺ ഇല്ലാത്ത രീതിയിൽ ഫുള്ള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും ഇത് തിരിച്ച് ഇതേ കണക്ക് ആർക്ക് ചെയ്യും. അപ്പോൾ ഇത് മൊത്തം നല്ല രീതിയിൽ ഈ കാർബൺ പോകുന്ന രീതിയിൽ ഇങ്ങനെ ഇത് മൊത്തം ഇങ്ങനെ ഇളക്കി വിടണം. ബോർഡ് മറു സൈഡ് കൊണ്ട് കട്ടായാലും ട്രാക്ക് നോക്കിയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് കണക്ക് ക്ലീൻ ചെയ്ത് വിടണം. ഞാനത് ക്ലീൻ ചെയ്തിട്ട് വരാം. നല്ല രീതിയിൽ ചുരണ്ടി ആ കാർബണിൻ്റെ എല്ലാ അംശങ്ങളും നമ്മൾ ഇതിന് ചുരണ്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഈ ഒരു കണക്ഷൻ നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു കണക്ഷൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ടത് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കണക്ഷന് നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. ഇവിടെ ഇങ്ങനെ ഈ ഒരു കണക്ഷൻ അതായത് പോസിറ്റീവും ബ്രിഡ്ജ് ഡയോഡിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്. ഇവിടെയും ചേർന്നിട്ടുണ്ട്, ഇത് ഈ സൈഡും ചേർന്നിട്ടുണ്ട്. നമുക്കവിടെ ലെഡ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം.
അപ്പോൾ അതിന് ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം. അതായത് ഈ ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ അതിൻ്റെ ഔട്ട്പുട്ട് നെഗറ്റീവും പോസിറ്റീവും തമ്മിലാണ് നല്ല രീതിയിൽ ആർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രിഡ്ജ് റെക്ടിഫയർ നല്ലതാണോ എന്നുകൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഞാൻ മൾട്ടിമീറ്റർ ഡയോഡ് മോഡലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ നെഗറ്റീവ് സൈഡിൽ പോസിറ്റീവ് പ്രോബ് വെച്ചിട്ട് ഓക്കെ ഇനി നെഗറ്റീവ് സൈഡിൽ നെഗറ്റീവ് പ്രോബ് വെച്ചിട്ട് ചെക്ക് ചെയ്യുന്നു. ആ സൈഡ് ഓക്കെയാണ്. ഇനി പോസിറ്റീവ് സൈഡിൽ പോസിറ്റീവ് പ്രോബ് വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ. ഇനി പോസിറ്റീവ് സൈഡിൽ നെഗറ്റീവ് പ്രോബ് വെച്ചിട്ട് അപ്പോൾ ഇത് 446 440. ഓക്കെ. അപ്പോൾ ഈ ഡയോഡ് നല്ല വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഡയോഡാണ്. ഇനി ഈ ഒരു രണ്ട് കണക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഓവർലോഡ് സ്വിച്ചിൻ്റെ കണക്ഷനാണ്. അത് നമ്മൾ രണ്ടും കൂടെ ഷോർട്ട് ചെയ്യാൻ പോവുകയാണ്. എങ്കിൽ നമ്മുടെ ഈ ബ്രിഡ്ജ് റെക്ടിഫയറിലോട്ട് സപ്ലൈ വരത്തുള്ളൂ. അപ്പോൾ ബ്രിഡ്ജ് റെക്ടിഫയറിലേക്ക് പോകുന്ന നമ്മൾ ഓവർലോഡ് കണക്ഷൻ ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു പിന്നാണ് ഷോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ സപ്ലൈ കൊടുക്കാനുള്ളത് ഒന്ന് ഇവിടെ നിന്ന് നേരെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരും. ഈ ഒരു കണക്ഷനിൽ, അതായത് ഈ ഒരു പിന്ന് ഇതാണ് നമ്മൾ പവർ ഇൻപുട്ട് കൊടുക്കുന്നത്. അതേ കണക്ക് തന്നെ ഇവിടെ കണക്ഷൻ വന്ന് നേരെ ഈ കോയിൽ വഴി ഈ ഒരു ഫീസിലോട്ടാണ് വരുന്നത്. ഫീസിൻ്റെ കണക്ഷൻ ഇവിടെ, ഒരു കണക്ഷൻ ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ടും പവർ കേബിൾ കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ പവർ എടുത്തിട്ടുണ്ട്, ഓവർലോഡ് ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സീരിയൽ കണക്ഷനായിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇവിടെ ഒരു LED ഉണ്ട്. ആ LED കത്തിയിട്ട് അണഞ്ഞ് സീരിയൽ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് കത്തിയിട്ട് അണഞ്ഞിട്ടുണ്ട്. ഇവിടെ LED ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ
ഈ ഒരു ബോർഡ് തിരിച്ച് റണ്ണിങ്ങിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ IPM കൂടെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. IPMൻ്റെ ഔട്ട്പുട്ട് IPMൻ്റെ ഔട്ട്പുട്ട് വരുന്നത് ഒന്ന് പോസിറ്റീവ്, പിന്നെ നെഗറ്റീവ്. നമ്മളിത് വോൾട്ടേജിലിട്ടിട്ട് ഇവിടെ ഒരു 25 മുതൽ 40 വോൾട്ടിനകത്ത് നമുക്ക് ഔട്ട്പുട്ട് കിട്ടണം. അപ്പോൾ ഇത് 90ൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെയാണ്. അപ്പോൾ ഇത് ഫുള്ളി വർക്കിംഗ് ആണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഒരു ഡാമേജ് മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടെ അമർത്തുക. പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങളെ ഇനിയും തേടി വരും. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.